ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ സന്ധ്യ സമയമാണ്. അപ്പൊ തേജുട്ടി ഇപ്പൊ ഒരു കാക്ക നമ്മുടെ മുറിയിലോട്ട് കയറി പോയിട്ടുണ്ടെന്ന്. തേജുട്ടിയുടെ മുറിയിലോട്ട് കയറി പോയത് കണ്ടു. അപ്പൊ നമ്മളും അതൊന്ന് കാണാനായിട്ട് കയറുവാണേ. അപ്പോഴത്തേക്കും അത് ഇറങ്ങി പോവാതിരിക്കാൻ ജസ്റ്റ് ഒന്ന് അടച്ചായിരുന്നു നിങ്ങളെ കൂടെ കാണിച്ചു തരാനായിട്ട്. തുറക്ക ചേട്ടാ. ചേട്ടാ അതിന് വാലൊക്കെ ഉണ്ട്. ഇത് എന്തോ അമ്മ ഈ കാക്കയുടെ പേര്? ഇത് ഇരട്ടവാലനല്ലയോ? ഇരട്ടവാലൻ കിളി കണ്ടോ? കേറ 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 കേറ. ഇതിൽ കണ്ണി വല്ലതും കുത്തുമെന്ന് അറിയത്തില്ല. അതിനെ പരാക്രമം പിടിച്ച പേടിയായിട്ട് കണ്ടോ. നല്ല രസമുള്ളത് പറഞ്ഞ ഫാനലും എല്ലാം കയറി ഇരിക്കുക. ആനയല്ല, കാക്ക. കാക്ക ആരാ? ഒരു ടൈപ്പ് കാക്കയാ. കാക്കേ കാക്കേ കാക്കേ. നമുക്കിതിനെ പുറത്തിറക്കണം. അതൊരു വലിയ ഡ്യൂട്ടിയാ. ലൈറ്റെല്ലാം ഓഫ് ചെയ്യുമ്പോൾ ഇത് തന്നെ പുറത്തിറങ്ങുമായിരിക്കും. തേജുട്ടി നേരത്തെ ഇതിനെ കണ്ടിട്ടുണ്ടോ? തേജുട്ടി ഇപ്പൊ അത് വീഡിയോ എടുക്കുന്നത് കണ്ടോ? അത് പടം പോലെ അടുപ്പ് വരുന്നുണ്ടോ? തേജുട്ടി അതൊരു വീഡിയോ എടുക്കുന്നതിന്റെ തിരക്കിൽ അമ്മ എടുത്തു തരാം. തേജുട്ടി അതിനെ കാണാൻ എപ്പോഴും ഇതിനൊന്നും കാണട്ടെ. ഇവിടെ എല്ലാം ചെന്ന് പറന്ന് ഇതാകുന്നുണ്ട്, പേടിയുണ്ട്. അടങ്ങിയിരിക്കുമോ ഇപ്പൊ ഫാനിലിരുന്നു? അത് ഇടയ്ക്ക് അതിന് പേടിയാ കേട്ടോ. അത് ഇതിനകത്ത് പെട്ടുപോയി, അതിന് പേടിയായി. ഇപ്പം നമുക്കിനി അതിനെ പുറത്തിറക്കാം. അതിനെ ഒത്തിരി ഇട്ട് ബുദ്ധിമുട്ടിക്കണ്ട. നമുക്ക് കഥ തുറക്കാം. പാവം കണ്ടോ. തേജു കാക്കയ്ക്ക് ഒരു പേരിട്. തേജു എന്തോ ഇനി നീ പേരിടുന്നേ? കാക്കയല്ല, ഇതിന്റെ ഇരട്ട വാലൻകിളി, വാലാട്ടിക്കിളി. 2 വാലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇരട്ടവാലെന്ന് പറഞ്ഞു. കുഞ്ഞ സന്ധ്യ സമയത്ത് ഇറങ്ങുന്ന ഇത് വരുന്നത്. അത് കുഞ്ഞാ. അതിന്റെ മുഖമൊക്കെ കണ്ടോ? ഇച്ചിരി കണ്ടോ. ഇതാ മോനെ കുഞ്ഞാ ഇത്. കഥ തുറക്കാം. അക്ക കുഞ്ഞ് ഭയങ്കര ആകാംക്ഷയോടെ അങ്ങനെ ഇറങ്ങത്തില്ല. അത് വട്ടം കറങ്ങും. തേജുട്ടിക്ക് അതിനെക്കാട്ടും പേടിയാ. ലൈറ്റ് ഓഫ് ചെയ്ത് അത് പതുക്കെ ഇറങ്ങും. അതിനറിയത്തില്ല കേട്ടോ. വാടാ. അബദ്ധത്തിൽ കയറിയത് ലക്കി കണ്ടോ? നമ്മൾ അതിനെ ഇറക്കി വിടാൻ പോവാ. അച്ഛാ ഇവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പൊ ഇവൻ ഇങ്ങോട്ട് ഇറങ്ങും. ഇത്രയും ബഹളമാണോ തേരു? വാവോ. ലൈറ്റ് ഓഫ് ചെയ്യാൻ നോക്കാം. ഞാൻ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാം. അതിന് പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുമോ നോക്കാം. ഇതൊക്കെ ഇങ്ങോട്ട് തുറന്നിടാം. തേജു ഇങ്ങോട്ട് വാ. ബഹളം വെക്കാതെ അതിങ്ങ് വന്നോളൂ. കഥ തുറക്ക്. അത് വരുന്നില്ല. അതൊക്കെ മുറി ഇരിക്കുന്ന വെള്ളം. അതിന് പതുക്കെ ഇറങ്ങി വരണം. അതെ തേച്ചിട്ട് ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേന് അത് ഇതിലിങ്ങനെ പറന്ന് നടക്കണം. പിന്നെ പൂജാമുറി കയറി. ലക്കി മാമ വീട്ടിരുന്ന് പാട്ട് പാടുക മൈക്കിന്റെ കീഴിൽ. വരുന്നില്ല. എന്തിയാ അത്? ലൈറ്റ് ഇട്ടേ. അതിന് പേടിച്ചതിരിക്കുമായിരിക്കും. അവിടെ എന്തോ ഏട്ടാ? ഇറങ്ങി അത് വേണ്ട ഇങ്ങോട്ട് ഇറങ്ങി. അത് പുറത്തിറങ്ങി. ഇനി മുറ്റത്ത് സിറ്റൗട്ടിലെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോ ഇത് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവേ. സിറ്റൗട്ടിലെ ലൈറ്റ് ഇട്ട് കഴിയുമ്പോ അത് വാലാട്ടിക്കിളി കണ്ടോ? ലക്കി വാലാട്ടിക്കിളിയെ കണ്ടോ? ഓഫ് ചെയ്യാം. കുഞ്ഞിനെ വരട്ടെ ഇടല്ലേ. ഈ ലൈറ്റ് കൂടെ ഓഫ് ചെയ്യട്ടെ. തേജു ഈ ലൈറ്റ് ഇട്ടോ? കണ്ടോ? അതിന് അത് പതുക്കെ പുറത്തോട്ടങ്ങ് പറക്കും. വെട്ടം കാണുമ്പോ. എന്തോ അമ്മേ? തേച്ചിട്ട് എൻ്റെ ചേച്ചേട്ടാ ഫാൻ ഇടട്ടെ. അത് കറങ്ങൂല. അതിന് മാറി. അത് ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇങ്ങ് വാ. അത് പതുക്കെ നോക്കി സേഫായിട്ട് ഇറങ്ങി പോകാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. കണ്ടോ? തേച്ചിട്ട് കണ്ടിട്ടുണ്ടോ നേരത്തെ വാലാട്ടിക്കിളിയെ? സൈഡിലല്ല, സൈഡില്. അമ്മ വാ എന്ന് വിളിച്ചാൽ വരുന്നതല്ല.
നിങ്ങൾ ഇങ്ങോട്ട് ഈ ഭാഗം ഇറങ്ങിക്കോളൂ. അല്ല ആരായിട്ടില്ല ഇറങ്ങിക്കോളൂ ഇനി വാ. അല്ല ഇതാകുമ്പോ ഇനി അത് അങ്ങോട്ട് അങ്ങ് പാനായിട്ടെ. അല്ല അത് ഒരു സാധനം കൂടെ കിട്ടുന്നു. കരയുന്നത്. ആ തേജു അതിന്റെ ദേഹത്ത് നാന്ന് കുഞ്ഞ് വിശക്കുന്നുണ്ടായിരിക്കും. കൊത്തുവാലി പോകും പിടിച്ചാ കൊത്തുവായിരിക്കും അതിനെ. തേജുട്ടി കുഞ്ഞാണേ അബദ്ധത്തിലോട്ട് കയറി വന്നാ നമ്മുടെ പിടിച്ചാ കൊത്തുവായിരിക്കും അല്ലേ? ആ കഴുത്തിന്റെ അവിടെ ആയിട്ട് പിടിച്ചു കഴിഞ്ഞാല് ചുണ്ടിങ്ങനെ വളഞ്ഞു കുത്തിയിരിക്കുക. ഒന്നും കൂടെ ഒരു കാര്യം ചെയ്യാം. ആ ഇപ്പൊ പോ ആന്ന് നല്ല രസമുണ്ട്. അത് പതുക്കെ ആ സിറ്റൗട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്താല് സിറ്റൗട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്താൽ അത് പുറത്തോട്ട് പോകാൻ ശ്രമിക്കും. ഞാൻ ഓഫ് ചെയ്യട്ടെ ചേട്ടാ? അന്നേരം അതന്നെ അങ്ങോട്ട് പറക്കും. അന്നേരം പെട്ടെന്ന് ഇത് ഇട്ടാ മതി. ആ തേജുട്ടി മോനിങ് വാ ആ വെട്ടം കാണുന്നിടത്തോട്ടെ. തേജുട്ടി വേണ്ട, കണ്ണി വല്ലതും വന്ന് പാഞ്ഞ് വന്ന് കൊത്തുവന്ന്. തേജുട്ടി ഇങ്ങ് മാറ. ചേട്ടൻ ഇതിന്റെ ലൈറ്റ് ഓഫ് ചെയ്യണമായിരിക്കും അന്നേരം. ഇനി അത് പറക്കാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് ലൈറ്റ് ഇട്ടാ മതി. തേജുട്ടി പോലെ തേനുവാമ ഇങ്ങോട്ട് മാറിയിക്കേ. ഇറങ്ങടാ, ഇറങ്ങി പോടാ. ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി 1 മാസം കഴിഞ്ഞാൽ ഇവിടുന്ന് പോകത്തില്ല. അത് പറന്ന് നടക്കും ലൈറ്റ് ഇട്ടാല്. അതിന് കണ്ണ് കാണത്തില്ലായിരിക്കും, വിരിഞ്ഞ് കാണത്തില്ല. നോക്കുന്നുണ്ടെന്നൊന്ന് അങ്ങോട്ട്. നീ പോയി സിറ്റൗട്ടിലെ ലൈറ്റ് ഇട്ടേ. താഴെ പറക്കത്തില്ലത്. ഇനി അത് ഇവിടെ കാണാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അതിന്റെ പുറത്ത് പിടിച്ചാൽ കേട്ടതാ. ആ പോയി വാഹോ ഇറങ്ങി അതങ്ങ് പോയി. ഒറ്റ പറക്കല്ല. എന്തേ പുറത്തുണ്ടോ? മുറ്റത്തുണ്ടോ? എന്തിയെ അതുകൊണ്ട് ആ ചെടിയുടെ പുറത്തിരിക്കുന്ന ചേട്ടാ. ആ ചെടിയല്ലേ കണ്ടോ നോക്കിക്കേ. പിടിക്കേണ്ട വന്നില്ല, അത് തന്നെ ഇറങ്ങി. അതിന് സേഫായിട്ട് എവിടെയും അതിനെ കാണിക്കാൻ പറ്റിയില്ല. അത് പോയി ഹാപ്പി ആയിട്ട് അത് തിരിച്ചു പോയി. നമുക്ക് സമാധാനമായി. അല്ലെങ്കിൽ ആ കുഞ്ഞ് എന്തോ ചെയ്തതിന് ആ സന്ധ്യ ആയപ്പോൾ എങ്ങാണ്ട് അത് കൂട്ടം തെറ്റിയോ എങ്ങനെ വന്നായിരിക്കും. വളർത്താനൊന്നും പറ്റത്തില്ല. ആ റോക്കിയോട് പറയേ ലക്കി പറഞ്ഞ മിയായോടാണോ? മിയ കാക്ക. മിയ കണ്ടായിരുന്നോ മിയ കാക്കയെ? കാക്കയെന്ന് കുഞ്ഞിന് കാക്കയെന്നല്ലേ അറിയത്തുള്ളൂ. വാലാട്ടിക്കിളി. ഇതിന്റെ പേരറിയാവുന്നവരെ കമന്റ് ചെയ്യണം. ഞങ്ങൾ ഇതിനെ വാലാട്ടിക്കിളി എന്നും വേറെ ഏതാണ്ടൊക്കെ പേരുണ്ട്. ഇരട്ടവാലൻ കിളി ഇതല്ല, ഒരു ബ്രൗൺ കളറിലെ ഉള്ളതാ. ഇത് വാലാട്ടിക്കിളിയാ. കാക്കത്തമ്പുരാട്ടി എന്നോ കാക്കത്തമ്പുരാട്ടി അല്ലേ? കാക്കത്തമ്പുരാട്ടി എന്നൊക്കെ ഇതിന് പറയും. അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ എന്താ ഇതിന്റെ പേര്? നിങ്ങളുടെ നാട്ടിൽ എന്തോ ഇതിന്റെ പേര് പറയുന്നതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം. അപ്പൊ ഇതിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ച കൂട്ടുകാരോട് നിങ്ങളുടെ വീട്ടിലേക്ക് കിളി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. വളർത്തത്തില്ല. വളർത്തുന്ന കിളിയുടെ കൂട്ടത്തിലുള്ളതല്ല കാക്കത്തമ്പുരാട്ടി. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ പറയുന്നു പുതിയ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ പുതിയ കണ്ടുപിടിച്ചെന്ന് എന്തോ പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.